കെ പി ഉമ്മർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ പരിചയപ്പെടുന്ന അന്ന് പരിചയപ്പെട്ടപ്പോൾ തന്നെ അദ്ദേഹത്തെ നമ്മൾ ആരാധിച്ചു പോകും. ജയൻ എന്ന് പറഞ്ഞ നടൻ പഞ്ചമി എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സിനിമാ നടനായിട്ട് അറിയപ്പെട്ടത്. അതിൻ്റെ ഒരു പ്രധാന കാരണം കെ പി ഉമ്മർ ആയിരുന്നു. അത് ആർക്കും അതറിയും. തമാശയിൽ പറയും, എനിക്ക് ഈ പ്രേം നസീറിൻ്റെ ഇടി കൊണ്ടും മതിയായി ജനം ഞാൻ എന്നൊക്കെ പറയാം. തമാശയിൽ പറയാറുണ്ട്, നസീറിന് ഒപ്പം തന്നെ പറയുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഒരു 100 രൂപ വരെ എപ്പോഴും ചോദിക്കാം, അതാണ് കണക്ക്. അന്നൊക്കെ 100 രൂപ എന്ന് പറഞ്ഞാൽ പടം കണ്ടു കഴിഞ്ഞ് വീട്ടിലെത്തി ഉടനെ എന്നെ വിളിച്ചു കെ പി ഉമ്മർ. നമ്മളൊരു മഹാനടനെയാണ് കേട്ടോ മലയാള സിനിമയിലേക്ക് പരിചയപ്പെടുത്തിയിരിക്കുന്നത്, അസാധ്യമായിരുന്നു. സംവിധായകനും നടനും തമ്മിലുള്ള ബന്ധം മാത്രമായിരുന്നില്ല ശ്രീ ഹരിഹരനും കെ പി ഉമ്മറും തമ്മിൽ. കെ പി ഉമ്മർ ഓർമ്മയായി 20 വർഷം പിന്നിടുമ്പോൾ സിനിമാ രംഗത്ത് എത്തുന്നതിന് മുന്നേ തുടങ്ങിയ ആ ബന്ധത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്നു ഹരിഹരൻ. എല്ലാവർക്കും അമ്പിളിക്കാഴ്ചകളിലേക്ക് സ്വാഗതം. നമസ്കാരം. 4 പതിറ്റാണ്ട് കാലത്തെ നിറസാന്നിധ്യമായിരുന്നു മലയാള സിനിമയിൽ ഞങ്ങളൊക്കെ ഉമ്മുക്ക എന്ന് വിളിക്കുന്ന ശ്രീ കെ പി ഉമ്മർ. അദ്ദേഹം അന്തരിച്ചിട്ടിപ്പോൾ 20 വർഷം തികയുന്നു. അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്മരണകൾ, ഓർമ്മകൾ പുതുക്കുക എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എപ്പോഴും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ മനസ്സിൽ ഉണ്ട്. എന്നെ സംബന്ധിച്ചോളം ഒരു സംവിധായകൻ നടൻ എന്നുള്ള ബന്ധം മാത്രമായിരുന്നില്ല കെ പി ഉമ്മറുമായിട്ട്. എനിക്ക് അദ്ദേഹം ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിന് എന്നോടും ഒരു സഹോദരനോടുള്ള സ്നേഹവും ബന്ധവും ശാസനയും ഒക്കെ തന്നെയായിരുന്നു. 350-ൽ പടം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, വിവിധ കഥാപാത്രങ്ങളായിട്ട്. നായകനായും വില്ലനായും ഹാസ്യനടനായും ക്യാരക്ടർ നടനായും എല്ലാം തനിക്ക് ചേരുമെന്ന് ഇളങ്ങുമെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. നാടകവേദിയിലും ചലച്ചിത്രരംഗത്തും ഒരേപോലെ ശോഭിച്ചിട്ടുള്ള അപൂർവം ചില വ്യക്തികളിൽ ഒരാളാണ് ശ്രീ കെ പി ഉമ്മർ. നാടകത്തിലൂടെയാണ് കെ പി ഉമ്മർ നടനായി രംഗത്ത് വന്നിട്ടുള്ളത്. ആദ്യമായൊരു സ്ത്രീ വേഷം ചെയ്തിട്ടാണ് കോഴിക്കോട് നാടക അമേച്ചറുടെ നാടക രംഗത്തേക്ക് പ്രവേശിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹത്തിന് അഭിനയ കലയോടുള്ള പ്രതിപത്തി ആരംഭിച്ചു. പക്ഷേ ആ കാലത്തൊക്കെ നാടകത്തിൽ സിനിമയിലൊക്കെ അഭിനയിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകളുടെ എതിർപ്പുകൾ ധാരാളം ഉണ്ടാകും. ആ എതിർപ്പുകളെ ഒന്നും വകവെക്കാതെ കോഴിക്കോട് അമേച്ചർ നാടകവേദിയിൽ അദ്ദേഹം ഒരു നല്ല പ്രസിദ്ധ നടനായി മാറി. ആ കാലത്ത് 1-2 നാടകങ്ങൾ അദ്ദേഹം എഴുതിയിട്ട് അഭിനയിച്ചിട്ടുണ്ട്, പലർക്കും അതറിയില്ല. ഒരു നാടകത്തിൻ്റെ പേര് രോഗികൾ എന്നായിരുന്നു, മറ്റൊന്നിൻ്റെ പേര് സുഹൃത്ത് എന്നായിരുന്നു തോന്നുന്നു ആ കാലത്ത്. അപ്പം ആ കാലത്തെ കോഴിക്കോട്ടെ അമേച്ചർ നാടകവേദിയിലെ ഒരു താരമായിരുന്നു കെ പി ഉമ്മർ. അന്നൊക്കെ ഞാൻ ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്താണ്. എൻ്റെ നാട് താമരശ്ശേരിയാണ്. താമരശ്ശേരിയിൽ നിന്ന് കോഴിക്കോട്ട് നാടകവും സിനിമയൊക്കെ കാണാൻ വരുന്ന കാലഘട്ടം ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലത്ത്. ഉമ്മർ സ്റ്റേജിൽ ഞങ്ങളൊക്കെ അറിയപ്പെടാൻ തുടങ്ങിയത് കെ ടി മുഹമ്മദിൻ്റെ ഇത് ഭൂമിയാണ് എന്ന നാടകത്തിലൂടെയാണ്. അതാ കാലത്തൊരു ഒരു വമ്പിച്ച വിജയം വരിച്ചിട്ടുള്ളൊരു നാടകമായിരുന്നു ഇത് ഭൂമിയാണ്. അതിൽ വളരെ ചെറുപ്പകാലത്ത്, എനിക്ക് തോന്നുന്നൊരു 16-17 വയസ്സുള്ളപ്പോഴാണ്, 10-60 വയസ്സുള്ളൊരു ആചാര്യരുടെ റോളെടുത്തിട്ട് അദ്ദേഹം ഉജ്ജ്വലമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്. അതോടുകൂടിയാണ് കെ പി ഉമ്മർ എന്ന നടനെ ഞങ്ങളൊക്കെ കേൾക്കുന്നത് നാടകരംഗത്ത്. ആ നാടകം ആ കാലത്തൊരു കേരളത്തിനകത്തും പുറത്തൊക്കെ ആയിട്ടൊരു 500-ൽ പരം സ്റ്റേജുകളിൽ ആ നാടകം ആ കാലത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ഒക്കെ ഉമ്മർ തന്നെ അഭിനയിച്ചിട്ട്. ഉമ്മർ സിനിമാ നടനായതിന് ശേഷവും ആ നാടകം പല സംഘങ്ങളും ഇതുഭൂമിയാണെന്ന് പറഞ്ഞ നാടകങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും പലയിടത്തുമൊക്കെ ചെറുപ്പക്കാരത് അരങ്ങേറാറുണ്ട്. അങ്ങനെ ഇതുഭൂമിയാണ് എന്നുള്ള
നാടകമാണ് ഉമ്മറിനെ പറ്റി സംസാരിക്കുമ്പോൾ ആദ്യം ഓർമ്മയിൽ വരുന്നത്. ആ നാടകം കണ്ടിട്ടാണ് ഭാസ്കരൻ മാഷ് രാരിച്ചൻ എന്ന പൗരിൽ ഉമ്മറിനെ കാസ്റ്റ് ചെയ്യുന്നത്. അതിനു മുമ്പൊരു സിനിമയിൽ പിന്നെ കെ പി ഉമ്മർ അഭിനയിച്ചിട്ടുണ്ട്, അത് പലർക്കും അറിയില്ല. സ്വർഗരാജ്യം എന്ന ഒരു സിനിമ, സംവിധായകൻ പി ബി ഉണ്ണി സംവിധാനം ചെയ്ത സ്വർഗരാജ്യം എന്ന സിനിമയിൽ ആണ് ആദ്യമായിട്ട് കെ പി ഉമ്മർ സിനിമാ നടനാകുന്നത്. അത് 1955-56 കാലഘട്ടത്തിലാണ്. അന്ന് ഉമ്മറിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്, സ്നേഹജാൻ എന്നായിരുന്നു അന്ന് ഉമ്മറിൻ്റെ പേര്. അപ്പോൾ അന്നൊക്കെ ആ കാലത്തൊക്കെ സിനിമയിൽ അഭിനയിക്കുക ഒരാളെന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചോളം അത്ഭുതമാണ്. പിന്നെ പത്രമാസികകളിലൊക്കെ അന്ന് വന്നിരുന്നു കെ പി ഉമ്മർ സ്വർഗരാജ്യം എന്ന ചിത്രത്തിൽ. പഴയ അംബികയായിരുന്നു നായിക. അപ്പോൾ അങ്ങനെ ഞാൻ കെ പി ഉമ്മറിനെ ആദ്യമായിട്ട് കാണുന്നത് കോഴിക്കോട് ബ്രദേഴ്സ് മ്യൂസിക് ക്ലബ്ബിൽ വെച്ചിട്ടാണ്. ബ്രദേഴ്സ് മ്യൂസിക് ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ അന്ന് കോഴിക്കോട്ടെ കലാകാരന്മാരുടെ ഒരു സങ്കേതമാണ്. നാടകമുണ്ട്, സംഗീതമുണ്ട്, എല്ലാം ഉണ്ട്. വൈകുന്നേരം ആ സന്ധ്യാസമയങ്ങളിലൊക്കെ അവിടെ ആളുകളൊക്കെ ഒന്നിച്ച് വരികയും മെഹഫിൽ, പാട്ട് കച്ചേരി, നാടക റിഹേഴ്സലൊക്കെ നടക്കുന്ന സ്ഥലമാണ്. അന്ന് എനിക്ക് അന്നൊരു ഒരു സുഹൃത്തുണ്ടായിരുന്നു. സുഹൃത്ത് എന്ന് പറയുന്നതിനേക്കാൾ ഞാൻ ആരാധിക്കുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, കെ ആർ ബാലകൃഷ്ണനാണ് അയാളുടെ പേര്. അയാൾ ഗാനങ്ങൾ എഴുതും, പാടും, മ്യൂസിക് കമ്പോസ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ ഒരുപാട് ലളിത ഗാനങ്ങൾ അന്ന് HMV റെക്കോർഡ് ചെയ്ത് പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിട്ടാണ് ഞാൻ കെ ആർ ബാലകൃഷ്ണനായിട്ട് പരിചയപ്പെടുന്നത്. ഒരു ദിവസം കെ ആർ ബാലകൃഷ്ണൻ എന്നോട് പറഞ്ഞു, സ്വർഗരാജ്യത്തിൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ് കെ പി ഉമ്മർ ഇന്ന് രാത്രി ബ്രദേഴ്സ് മ്യൂസിക് ക്ലബ്ബിൽ വരുന്നുണ്ട്, വന്നാൽ കാണാം. അപ്പോൾ അന്നൊരു സിനിമാ നടനെ കാണാമെന്ന് പറഞ്ഞാൽ അത്ഭുതമുള്ള കാര്യമില്ല. അപ്പോൾ ഞാനും പോയി രാത്രി കെ ആർ ബാലകൃഷ്ണൻ്റെ കൂടെ. രാത്രി 8-8 മണിയാകുമ്പം കെ പി ഉമ്മർ അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ബ്രദേഴ്സ് മ്യൂസിക് ക്ലബ്ബിലേക്ക് വന്നു. ഉമ്മറിനെ കാണാൻ ഞങ്ങൾ ഒരുപാട് കലാകാരന്മാരും ഒക്കെ അവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഞാൻ നേരിട്ട് ഉമ്മറിനെ അവിടെ വെച്ചിട്ടാണ് കാണുന്നത്. നല്ല സ്വർണവർണ്ണത്തിലുള്ള ഒരു സുന്ദരനായ ചെറുപ്പക്കാരൻ, സംസാരത്തിൻ്റെ ഒരു പ്രത്യേക ശൈലി. അപ്പം അങ്ങനെ കെ ആർ ബാലകൃഷ്ണൻ എന്നെ പരിചയപ്പെടുത്തി കെ പി ഉമ്മർ. അപ്പോൾ ഉമ്മർ വന്നു, സ്വർഗരാജ്യം എന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ കഥകളൊക്കെ വിസ്തരിച്ച് പറഞ്ഞു. അതൊക്കെ അന്ന് കേൾക്കാൻ വളരെ താല്പര്യമായിരുന്നു, എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ്. ആദ്യം ഇങ്ങനെ ഒരു ഷോട്ട് എടുത്തു, പിന്നെ അങ്ങനെ ഒന്ന് എടുത്തു എന്നൊക്കെ ഉള്ള കഥകൾ പി ബി ഉണ്ണിയാണ് ഡയറക്ടർ. അതൊക്കെ ഞങ്ങൾ രസകരമായിട്ട് കേട്ടു. അപ്പോൾ അന്ന് കുറേ സ്റ്റിൽസ് കൊണ്ടുവന്നിരുന്നു ആ ചിത്രത്തിൽ. അപ്പോൾ സ്റ്റിച്ചുകളൊക്കെ ഞാൻ വന്ന് നോക്കി, വാങ്ങി നോക്കി. അപ്പോൾ ഉമ്മർ, ഞാൻ സ്റ്റിൽസൊക്കെ വാങ്ങി നോക്കുന്നുണ്ട്, വേണമെങ്കിൽ ഒന്ന് എടുത്തോളൂ എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ അങ്ങനെ വളരെ കാര്യമായിട്ട് ഉമ്മറിൻ്റെ ഒരു സ്റ്റില്ല്, ഞാൻ നല്ല സ്റ്റൈലായിട്ടുള്ളൊരു സ്റ്റില് ഞാൻ വാങ്ങി. വളരെ കാലം ഞാൻ സൂക്ഷിച്ചു, ഇപ്പോഴും എൻ്റെ പെട്ടിയിൽ എവിടെയെങ്കിലും കാണണം. അങ്ങനെയാണ് ആദ്യമായിട്ട് കെ പി ഉമ്മർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ പരിചയപ്പെടുന്നത്. അന്ന് പരിചയപ്പെട്ടപ്പം തന്നെ അദ്ദേഹത്തെ നമ്മൾ ആരാധിച്ചു പോകും. അത്തരത്തിലുള്ള ഒരു സ്വഭാവമാണ് എല്ലാവരോടും, സ്നേഹവും ഒക്കെ ആയിട്ട്. എങ്കിലും തൻ്റേതായ ഒരു സ്റ്റൈലുണ്ട് കെ പി ഉമ്മറിന്, സ്വന്തമായിട്ടുള്ള സ്റ്റൈല് സംഭാഷണത്തിൽ. അതിനുശേഷം പിന്നെ ഉമ്മറിൻ്റെ നാടകങ്ങൾ കോഴിക്കോട്ട് വരാറുണ്ടായിരുന്നു. അശ്വമേധം, ശരശയ്യ, അപ്പോഴൊക്കെ ഞാൻ ഓടിപ്പോയിട്ട് നാടകം കാണും. നാടകം കണ്ടു കഴിഞ്ഞാൽ അവസാനം ഗ്രീൻ റൂമിൻ്റെ പുറകെ വന്ന് ഉമ്മറിനെ കാണുകയും കുറേ നേരം സംസാരിക്കുകയും, എന്ത് ചെയ്യുന്നു, ഏത് ക്ലാസ് പഠിക്കുന്നു, എന്താണ്, ഏതാണ് അഭിനയത്തിൻ്റെ ഭ്രാന്തുണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയുന്നുണ്ട്, ആ അതൊന്നും ഇപ്പം വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശങ്ങളൊക്കെ പറയും. അങ്ങനെ പലപ്പോഴും നാടകങ്ങളിൽ, കെ പി എസ് സിനൊക്കെ നാടകങ്ങൾ അഭിനയിക്കുന്ന രീതിയിൽ പോവുകയും കാണുകയും അങ്ങനെ പരിചയം പുതുക്കിക്കൊണ്ടിരുന്നു. പിന്നീട് പിന്നെ ഉമ്മറിനെ കാണുന്നത് ഞാൻ മുറപ്പെണ്ണ് ഷൂട്ടിംഗ് കാലത്താണ്. ആ കാലത്താണ് ഞാനും മദ്രാസിയിലെത്തിപ്പെടുന്നത്, 1964-65 കാലഘട്ടം. അപ്പോൾ മുറപ്പെണ്ണിന് ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്, അതിൽ കെ പി ഉമ്മറുണ്ട് എന്നറിഞ്ഞപ്പോൾ അപ്പം മദ്രാസിൽ വന്നാൽ കാണാമല്ലോ. അപ്പോൾ സാധാരണ മലയാള സിനിമയിലെ താരങ്ങളെല്ലാം ഉണ്ടാകുന്നത് സാമി സ്ലോഡ്ജിലാണ്. സത്യൻ, നസീർ, അടൂർബാസി, ബഹദൂർ, സകലാർ, ബാബുരാജ് മ്യൂസിക് ഡയറക്ടർ, അവിടെയൊക്കെ നോക്കിയപ്പോൾ ഉമ്മർ അവിടെ ഇല്ല. അപ്പോൾ പറഞ്ഞു, ഒരു ദ്വാരക ഹോട്ടലിലാണ് ട്രിപ്ലിക്കനിൽ ഉമ്മർ തനിച്ച്. അവിടെ പോയി ഉമ്മറിനെ കണ്ടു. അപ്പോഴേക്കും ഉമ്മറിനെ കണ്ടു, അതെല്ലാം അവിടെ എത്തിപ്പെട്ടോ, തിരക്കുകളിൽ കൊള്ളാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് തമാശയൊക്കെ പറഞ്ഞു, സൂക്ഷിക്കണം എന്നുള്ള ഉപദേശങ്ങളൊക്കെ തന്നു, തിരിഞ്ഞു കളിക്കരുത് അധികം. അപ്പോൾ എന്താണ് ഉദ്ദേശം, ഞാൻ പറഞ്ഞു സിനിമയിൽ കെ ടി മുഹമ്മദിൻ്റെ എഴുത്തുമായിട്ട് വന്നതാണ് സേതുമാധവനെ കാണാൻ.
അപ്പോൾ ഒരുപാട് ഉപദേശങ്ങളൊക്കെ തന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സ്നേഹമായിട്ടും കാര്യമായിട്ട്. പിന്നീട് മോർപ്പണ്ടൻ്റെ ഷൂട്ടിങ്ങിന് പോകാൻ നേരത്തെ എന്നെ കയറിക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നു കണക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ പിന്നീട് മാണിക്ക കൊട്ടാരം എന്ന് പറഞ്ഞൊരു സിനിമ കലാലയ എടുക്കുന്നു. ഞാൻ പണ്ട് ബഹദൂറിൻ്റെ കൂടെ അഭിനയിച്ചൊരു നാടകമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ എന്നെ ബഹദൂർ അസിസ്റ്റൻ്റ് ഡയറക്ടറാക്കിയിട്ട് കയറ്റി. അതിൽ ഉമ്മറായിരുന്നു ഹീറോ മാണിക്ക കൊട്ടാരത്തിൽ. അപ്പോൾ അങ്ങനെ ഉമ്മർ ആയിട്ട് മാണിക്ക കൊട്ടാരത്തിൽ ഞാൻ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്യുന്ന അവസരത്തിൽ ഉമ്മർ വളരെ സന്തോഷമായി. ആ അപ്പോൾ പിന്നെ ഒപ്പിച്ചുമല്ലേ, കയറി കൂടിയല്ലേ സിനിമയിലെ, സുഖം പറഞ്ഞു, തമാശയൊക്കെ പറഞ്ഞു. മാണിക്ക കൊട്ടാരത്തിൽ ത്രോട്ട് ഉമ്മറിൻ്റെ കൂടെ ഞാൻ പിന്നെ സംഭാഷണം പറഞ്ഞു കൊടുക്കുകയൊക്കെ ആയിട്ട്. അപ്പോൾ കൂടുതൽ കുറച്ചെടുത്തു. അതിനുശേഷം പിന്നെ ഞാൻ പിന്നെ കൃഷ്ണൻനാർ, എം കൃഷ്ണൻനാർ സാർ, എ ബി രാജ, ജെ ഡി തോട്ടാൻ തുടങ്ങിയിട്ടുള്ള പല ആളുകളുടെ കൂടെയും, കൃഷ്ണൻനാർ സാറ് കൂടെ എന്നെ ആക്കിയത് സത്യൻ സാറാണ്. അപ്പം അതിനുശേഷം ഒരുപാട് പടങ്ങളിൽ ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ദിവസത്തിൽ അതിലൊക്കെ എല്ലാ പടങ്ങളിലും മിക്കവാറും കെ പി ഉമ്മറുണ്ട്. ഇൻസ്പെക്ടർ, അഞ്ജു സുന്ദരികൾ, അതേമാതിരി എ ബി രാജ് സാറിൻ്റെ പടത്തിലൊക്കെ കൃഷ്ണ ഉമ്മറിപ്പം ഞങ്ങൾ കൂടുതലെടുത്തു. പിന്നെ ഉമ്മർ ഷൂട്ടിംഗ് ഇല്ലെങ്കിലും വീട്ടിൽ പോയി കാണാൻ തുടങ്ങി. പിന്നീട് ഉമ്മർ താമസം മാറ്റിയത് ടി നഗറിൽ ഗുഡ് ലക്ക് ഹോട്ടലിലാണ്. അവിടെ ആ ബന്ധം ഞങ്ങൾ കോഴിക്കോട്ടുകാരാണെന്നുള്ള ഒരു ആ സ്നേഹം അദ്ദേഹത്തിന് വളരെയധികം ഉണ്ടായിരുന്നു. എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കണമെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയും. അപ്പോൾ എനിക്കതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ എൻ്റെ ഒരു റിലേഷൻ്റെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. ക്വാർട്ടേഴ്സിൽ, റിസർവ് ബാങ്കിൽ എൻ്റെ റിലേഷൻ ഉണ്ടായിരുന്നു, അവരുടെ ക്വാർട്ടേഴ്സിലാണ് ഞാൻ താമസിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ചോദിക്കും, എന്ത് വേണമെങ്കിലും പറയാം, ചോദിക്കാം എന്ന് പറഞ്ഞു. ഗുഡ് ലക്ക് ഹോട്ടലിൽ നിന്ന് പിന്നീട് ഉമ്മുഖം മാറിപ്പോയത് ട്രസ്റ്റ് പുറത്ത് ഹോളിവുഡ് ഹോട്ടലിൻ്റെ പുറകിലൊരു വീട് വാടക അങ്ങനെ ഫാമിലിയെ കൊണ്ടുവന്നിട്ട്. അങ്ങനെ ഉമ്മർ പോകുന്ന പോക്കിലൊക്കെ നമ്മൾ കൂടെ നാട്ടുകാരനാണെന്നുള്ള സ്ഥലം. അങ്ങനെ ഒരു സിനിമാ നടൻ സംവിധായകൻ എന്നുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്കൊരു സ്ഥാനം, ഒരു അയ്യൻ അര സഹോദരൻ്റെ സ്ഥാനമാണ് അദ്ദേഹം എനിക്ക് നൽകിയിരുന്നത്. പിന്നീട് ഞാൻ സംവിധായകനായതിനു ശേഷം എൻ്റെ ആദ്യ പടങ്ങൾ ലേഡീസ് ഹോസ്റ്റൽ, കോളേജുകൾ, ആലെ സുന്ദരി, ലവ് മാരേജ്, അപ്പം പല പടങ്ങളിലും അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന അവസരത്തിൽ തമാശയിൽ പറയും, എനിക്ക് ഈ പ്രേം നസീറിൻ്റെ ഇടി കൊണ്ട് മതിയായി ഞാൻ എന്നൊക്കെ പറയാം. തമാശയിൽ പറയാറുണ്ട്, നസീറിന് ഒപ്പം തന്നെ പറയും, നിങ്ങൾ ഇടി കൊണ്ട് ഞാൻ മതിയായിരിക്കുന്നു. അപ്പോൾ അത് കാരണം ഞാൻ എന്തെന്ന് വെച്ചാൽ ഞാൻ ഉമ്മറിനെ പിന്നെ പ്രേം നസീറിൻ്റെ ഈക്വലായിട്ടുള്ള റോളിൽ ഇട്ടു. ലവ് മാരേജിൽ രണ്ട് ഹീറോസ്, ലവ് മാരേജ്, രാജയോഗം തുടങ്ങിയ പടങ്ങളിലൊക്കെ ഉമ്മർ ഈക്വലാണ് ഹീറോ. പിന്നീട് നിരവധി പടങ്ങളിൽ ഇപ്പം പിന്നെ മുറപ്പെണ്ണ് വന്നതോടുകൂടി എം ടീൻ്റെ തിരക്കഥയിൽ ആദ്യമായിട്ട് വിൻസെൻ്റ് മാഷ് ഡയറക്ട് ചെയ്യുന്ന പടമാണ് മുറപ്പെണ്ണ്. മുറപ്പെണ്ണ് വന്നതോടുകൂടി ഉമ്മർ മലയാള സിനിമയിൽ ഒരു വളരെ ആവശ്യമുള്ള നടനായിട്ട് മാറി. മുറപ്പെണ്ണ്, നഗരമേ നന്ദി, പിന്നെ സേതുമാൻ സാറിൻ്റെ ദാഹം, മിസ്സി ഒക്കെ തുടങ്ങിയിട്ടുള്ള പടങ്ങൾ. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് ഉമ്മർ അഭിനയിച്ചൊരു പടമാണ് കരുണ എന്ന് പറഞ്ഞിട്ട് ഒരു പടം ഉണ്ടായിരുന്നു. മുട്ടയ്ക്ക് അടിച്ചിട്ട് ഉപഗുപ്തനായിട്ട് ബുദ്ധസന്യാസിയായിട്ട്, അത് വളരെ നല്ല പെർഫോമൻസായിരുന്നു, നല്ല പേര് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെ നിരവധി പടങ്ങളിൽ പിന്നീട് പിന്നെ മലയാള സിനിമയിലെ എല്ലാ സംവിധായകന്മാരുടെയും ഒരു നടനായി മാറി ഉമ്മർ. പ്രത്യേകിച്ച് ഉദയുടെ വടക്കം പാട്ടുകളിലൊക്കെ വീരനായകന്മാരുടെ വില്ലനായിട്ടും അതല്ലാത്ത രീതിയിലുള്ള റോളുകൾ, ആ ഒരു അപ്പിയറൻസ്, ഉമ്മറിൻ്റെ അപ്പിയറൻസ് മലയാള സിനിമയിൽ വളരെ ഒരു പ്രധാന ഘടകമായിരുന്നു ആ കാലത്ത്. സോഷ്യൽ സിനിമയായാലും ചരിത്രമായാലും പുരാണമായാലും. അപ്പോൾ അങ്ങനെ മലയാള സിനിമയിലെ ഒരു എന്താ പറയേണ്ടത്, പ്രഗത്ഭ നടന്മാരായിട്ട് പല പടങ്ങളിലും അയാൾ പാടി അഭിനയിച്ചിട്ടുണ്ട്. മരം തുടങ്ങിയിട്ടുള്ള പല പടങ്ങളിലും നല്ല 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 പാട്ടുകൾ പാടി അഭിനയിച്ചിട്ടുണ്ട്. ക്യാരക്ടർ റോള് ഇപ്പം എൻ്റെ മധുരപ്പതിനേഴിൽ അടൂർവാസിയും കെ പി ഉമ്മറും കൊമേഡിയൻസ് ആയിരുന്നു, ഹാസ്യന്മാരെ രണ്ട് കള്ളന്മാരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് വ്യത്യസ്ത ശാലിനി എൻ്റെ കൂട്ടുകാരി മംഗളം നേരുന്നു. പിന്നെ എണ്ണി എണ്ണി പറയുകയാണെങ്കിൽ അങ്ങനെ സുജാത, എൻ്റെ സുജാത എന്ന പടത്തിൽ തന്നെ വളരെ സീരിയസ് ആയിട്ടുള്ള, എന്താണ് ഉമ്മറിനുള്ള ഒരു പ്രത്യേക ഗുണം എന്ന് വെച്ചാൽ ഉമ്മറിൻ്റേതായ ഒരു ശൈലി അയാൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അഭിനയത്തിലായാലും ശരി, സംസാര രീതിയിലായാലും ശരി, അത് ജനങ്ങളെ കൊണ്ട് അദ്ദേഹം അംഗീകരിച്ചു. അത് പറയാറുള്ളത് എനിക്ക് നാടകരംഗത്തുനിന്ന് ഞാൻ സ്വയം സൃഷ്ടിച്ചിട്ടുള്ളതാണ്. എപ്പോഴും പറയും നാടകമാണ് എൻ്റെ ഗുരുകുലം. നാടകത്തോടുള്ള ഒരു ആരാധനയും അതെപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ, നിരവധി സംവിധായകന്മാർ, നിരവധി നായകന്മാർ, നായകന്മാരുടെ കൂടെയൊക്കെ അഭിനയിച്ച മലയാള സിനിമയിൽ നിറ സാന്നിധ്യം തന്നെയായിരുന്നു 10-40 വർഷം.
അതുപോലെ നാടകരംഗത്തും, നാടകരംഗത്തും അദ്ദേഹം കെടിയുടെ നാടകങ്ങൾ, KPSC നാടകങ്ങൾ, ഇതിലൊക്കെ നാടകരംഗത്തും സിനിമയിലും ഒരേപോലെ ശോഭിച്ചിട്ടുള്ള നടന്മാരിൽ വളരെ പ്രധാനിയായിരുന്നു KP ഉമ്മർ. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും അദ്ദേഹം അറിയിക്കുന്ന ഒരു അംഗീകാരം മലയാളക്കാര അദ്ദേഹത്തിന് നൽകിയിട്ടില്ല എന്നുള്ളത് വളരെ ഖേദപൂർവം പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരുപാട് അംഗീകാരങ്ങൾ നൽകാനുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതൊരു ഒരു വീഴ്ചയായിട്ട് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം അഭിനയിക്കുന്ന അവസ്ഥയിൽ വെറും ഒരു നടൻ മാത്രമായിരുന്നില്ല, തൻ്റെ സഹപ്രവർത്തകർക്കൊക്കെ ധാരാളം സഹായങ്ങൾ രഹസ്യമായിട്ട് ധനമായിട്ടും അവസരങ്ങളായിട്ടും. ഇപ്പം എന്നോടൊക്കെ സിനിമ ഷൂട്ടിംഗ് നടക്കുമ്പം പറയും, ഇതാ ഒരു ആ മരത്തിൻ്റെ വീട്ടിൽ ഒരാളിരിക്കുന്നുണ്ടല്ലോ, അയാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കണം, അയാൾ പാവം നാട്ടിൽ നിന്നൊക്കെ വന്ന് കഷ്ടപ്പെടുകയാണ്. ഈ ചെറിയ ചെറിയ റോളുകൾ ചെയ്യുന്ന അത് പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, കൊടുക്കണം. അതേമാതിരി ആളുകളോടൊക്കെ പറയും, അത്ര നടന്മാരോടൊക്കെ ആ കാലത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളൂ, ഒരു 100 രൂപ വരെ എപ്പോഴും ചോദിക്കാം, അതാണ് കണക്കാണെന്നൊക്കെ 100 രൂപ എന്ന് പറഞ്ഞാൽ. ഇപ്പം ചില സഹനടന്മാരൊക്കെ പറയും, ഈ ചെറിയ റോളൊക്കെ ചെയ്യുന്നവർ ഉമ്മക്കാൻ്റെ അടുത്ത് പോയാൽ പറയും, ഒരു 100 രൂപ വരെ എപ്പോൾ വേണമെങ്കിൽ ചോദിച്ചോളാം. അങ്ങനെയുള്ളൊരു ഒരു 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 സ്നേഹസമ്പന്നൻ എന്ന് പറയാം. പിന്നെ അദ്ദേഹത്തെ സംബന്ധിച്ചോളം അത്യാഗ്രഹങ്ങളൊന്നുമില്ല, അമിതമായ ആഗ്രഹങ്ങളില്ല, അമിതമായ ജീവിതമാണ് അദ്ദേഹത്തിന് ഇഷ്ടം. വലിയ ആർഭാടങ്ങളിലൊന്നും അദ്ദേഹത്തിന് അങ്ങനെ ഒരു താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള വരുമാനമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. പിന്നെ ജീവിതത്തിൽ വളരെയധികം പ്രിൻസിപ്പിൾസ് ഉള്ള ഒരാളാണ് അദ്ദേഹം, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. അത് ശത്രുക്കൾ ഉണ്ടാക്കാനും ചിലപ്പോൾ അവസരം ഉണ്ടായിട്ടുണ്ട്, വളരെ പ്രിൻസിപ്പിളാണ്. അദ്ദേഹം കൊടുത്ത ഡേറ്റുകൾ മാറ്റില്ല. അപ്പോൾ അദ്ദേഹം ഒരാൾ ഒരു പ്രൊഡ്യൂസർക്ക് ഒരു ഡേറ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നൊരു 2-3 ദിവസം കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കില്ല. അതേപോലെ കൺഫേംഡ് ടിക്കറ്റ് കയ്യിൽ കൊടുത്താലേ ട്രെയിനിൽ കയറും, എന്നുവെച്ചാൽ അവിടുന്ന് ഓക്കെ ചെയ്യും, എന്നാ വെയിറ്റിംഗ് ലിസ്റ്റാണ് ശരിയാവുമെന്ന് പറഞ്ഞാൽ ഉമ്മർ പോവില്ല. കാരണം അങ്ങനെയുള്ള ടെൻഷൻ എടുക്കുന്നതിൽ അദ്ദേഹത്തിന് താല്പര്യമില്ല. അപ്പം അതേമാതിരി ആരോടും ഒരു സഹായവും അദ്ദേഹം ചോദിക്കുകയില്ല, വാങ്ങുകയില്ല. അതിനൊരു ഉദാഹരണം പറയാന്നുണ്ടെങ്കിൽ, അവസാന കാലത്ത് ആശുപത്രിയിൽ കിടക്കുന്ന അവസരത്തിൽ ഒരു മാസത്തോളം ഞാൻ നിത്യ സന്ദർശകനായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഷാഹുൽ കാരാപ്പുഴ എന്ന് പറഞ്ഞൊരു പത്രപ്രവർത്തകനുണ്ടായിരുന്നു. അദ്ദേഹം ഈയിടെയാണ് ഈ മരിച്ചു പോയത്. ഞങ്ങൾ രണ്ടുപേരും രാവിലെ പോവും, ഉമ്മറിനെ കാണും, സൂര്യ ഹോസ്പിറ്റലിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അവിടെ ഞാൻ ഡോക്ടർമാരോടൊക്കെ ചോദിച്ചാൽ പറഞ്ഞു, വളരെ സീരിയസ് ആണ്, അങ്ങനെയാണ് അങ്ങനെയാണ് സാർ, അത് എന്താണെന്നറിയില്ല എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു ഉമ്മറോട് പറയും, അല്ല നിങ്ങളൊന്ന് വേഗം വന്നിട്ട് വേണം നമുക്ക് പിന്നെ സിനിമയൊക്കെ തുടങ്ങാനുണ്ടെന്ന് പറയുമ്പോൾ. അപ്പം എന്നോട് പറയും, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് എന്നെ എന്താ പറയേണ്ടത്, പോളിഷിയൊന്നും വേണ്ട, എനിക്കറിയാം, ഞാൻ തയ്യാറായിട്ടിരിക്കുകയാണ്, പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെ കുട്ടികളോടൊന്നും പറഞ്ഞ മാതിരി എന്നോട് പറയേണ്ടത് വളരെ ചിരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞേ ആവുന്നല്ല, നിങ്ങൾ സൂക്കൂടെ മാറും, അതിലൊന്നും വിശ്വാസമല്ല. അത് മാത്രമല്ല, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ കുട്ടികളോടൊക്കെ പറഞ്ഞ് ചെയ്തിട്ടുണ്ട്, ആരോടും ഒന്നും എനിക്ക് വേണ്ടി വാങ്ങരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ചികിത്സയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഞാനത് പറഞ്ഞ് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു, അതൊന്നുമല്ല, നിങ്ങൾ വെറുതെ എങ്കിലും നിരാശപ്പെടേണ്ട കാര്യമില്ല, നിരാശയൊന്നുമല്ല, ഞാൻ പോകാൻ റെഡിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നോട്. അങ്ങനെ ഞാൻ നിത്യവും പോകാറുണ്ടായിരുന്നു, ഞാനും ഈ ഷാവുൽക്കാരപ്പഴി. അവിടെ ഒരു ദിവസം മമ്മൂട്ടി വന്നിരുന്നു. മമ്മൂട്ടി എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഒന്നിച്ച് പോയി. മമ്മൂട്ടി അവർ മോളോട് പറഞ്ഞു, എന്താ ആവശ്യം ഉണ്ടെങ്കിൽ ചോദിക്കണം. മമ്മൂട്ടി അന്ന് സെക്രട്ടറി ആയിരുന്നു അമ്മയുടെ. അതുപോലെ പിന്നെ ഞാൻ വ്യക്തിപരമായിട്ടും പിന്നെ സംഘടനയുടെ പേരിൽ എന്ത് വേണമെങ്കിൽ ചെയ്യാൻ തയ്യാറാണെന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. അപ്പം ഉമ്മർ പറഞ്ഞതിന് ആവശ്യമില്ല, എന്നോട് പറഞ്ഞു പോയതിന് ശേഷം. അതേമാതിരി ജനാർദ്ദനൻ എന്തോ ഒരു കവറ് കൊടുത്തയച്ചിരുന്നു, എന്തെങ്കിലും സഹായം ഉണ്ടായിരുന്നു, അത് തിരിച്ചു കൊടുത്തു. അതെൻ്റെ കയ്യിലാണ് തിരിച്ചു തന്നത്, ഞാൻ മമ്മൂട്ടിൻ്റെ കൊടുത്തു. അപ്പം അതുകൊണ്ട് അതാ ഞാൻ പറഞ്ഞത്, പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം അതിനകത്ത് ഉറച്ചു നിൽക്കുന്ന ആളാണ്. അതുകൊണ്ട് ആളുകൾക്ക് പിന്നെ അദ്ദേഹത്തെ പറ്റി കുറ്റം പറയാനും ഇടയാക്കിയിട്ടുണ്ട്. അപ്പം അങ്ങനെ യാതൊരു സംഗതി ആരോട് വാങ്ങരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് എന്നോട് പറഞ്ഞു. മക്കളോടും, മക്കളും പറഞ്ഞു എന്നോട്, റഷീദും എന്നോട് പറഞ്ഞു, ഒന്നും സ്വീകരിക്കേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പ. അപ്പം അങ്ങനെയുള്ള ഒരു ഒരു എന്താ പറയേണ്ടത്, ഒരു പ്രത്യേക വ്യത്യസ്തമായ വ്യക്തിത്വത്തിൻ്റെ ഒരു ഉടമയായിരുന്നു KP ഉമ്മർ. അത്
അദ്ദേഹത്തിൻ്റെ അഹങ്കാരമല്ല, അതൊരു പ്രിൻസിപ്പിളാണ്. ഇപ്പോൾ തമിഴിലൊരു പഴമൊഴിയുണ്ട്, വാഴ്ക്കൈ ഇരണ്ട് വിധം എന്ന് വെച്ചാൽ ജീവിതം രണ്ട് വിധമാണ്. ഒന്ന്, ഒന്നാമത് ഇപ്പിടിത്താൻ വാഴണോ എൻ്റെ, ഇരണ്ടാമത് എപ്പിടിയും വാഴലാണ്. അപ്പോൾ ഉമ്മറിനെ സംബന്ധിച്ചോളം ഇപ്പിടിത്താൻ വാഴണം എന്നുള്ളത്, ഇങ്ങനെ വേണം ജീവിക്കുക എന്നുള്ളൊരു നിർബന്ധമുണ്ടായിരുന്നു. എപ്പിടിയും വാഴല, എങ്ങനെയും വാഴാം, ആരെയും ചോദിച്ചത് അതില്ല. അതാണ് ഉമ്മറിൻ്റെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അതാണ്, ഇങ്ങനെ വേണം ജീവിക്കുക ജീവിതത്തിൽ. അതൊരു പ്രിൻസിപ്പിൾ. അതിൽ ഒരുപാട് ആർഭാടങ്ങളോ ഒന്നുമില്ല, ആവശ്യമില്ല, ജീവിക്കണം അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഒരു ചിന്തയല്ല. അങ്ങനെ ഞങ്ങൾ തമ്മിൽ വളരെ അടുപ്പത്തിലായി, വളരെ അടുപ്പത്തിലാണ്. അപ്പം ഞാൻ എൻ്റെ സിനിമകളിൽ ഒരു 10-25 സിനിമയിൽ അഭിനയിച്ച് കാണും. പിന്നെ കുറേ ഞാൻ ചെറിയ നക്ഷത്രങ്ങൾ സർഗമാതിരെടുക്കാൻ പോയപ്പോൾ ഒന്നും ഉമ്മറല്ലല്ലോ. പക്ഷേ സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമുള്ള ഒരു ബന്ധമുള്ള ആളല്ല ഉമ്മർ. സിനിമയിൽ അങ്ങനെയുണ്ട്, സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ വളരെ ലോക്യവും കാര്യമൊക്കെ ആയിരിക്കും. പിന്നെ അവസരങ്ങളൊന്നും ഇല്ലാന്ന് പറഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ അകൽച്ചയിലായിരിക്കും. അങ്ങനെയൊന്നും അല്ല ഉമ്മർ. ഉമ്മറിന് ആരോടും അനുസരിച്ച്, എന്നോട് മാത്രമല്ല, സിനിമ അത് വേറെ, ബന്ധം വേറെ. ഒരാളേര് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം ആൾക്ക് എപ്പോഴും ഉണ്ടാവും. അത് സിനിമയിൽ അഭിനയിച്ചോ ഇല്ലയോ എന്നുള്ളത് പ്രശ്നമല്ല. അങ്ങനെ ഒരു വലിയ സുഹൃത്ത് വലയത്തിൻ്റെ ആളായിരുന്നു ഉമ്മർ ഇതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ പക്ഷേ ആ സുഹൃത്തുക്കളൊന്നും ഞാൻ ആശുപത്രിയിൽ പോയപ്പോൾ ആ സുഹൃത്ത് ഫലങ്ങളൊന്നും കണ്ടിട്ടില്ല. പി വി ഗംഗാധരൻ വന്നിരുന്നു, കെ ടി സി അബ്ദുള്ള വന്നിരുന്നു, പറഞ്ഞ പോലെ മമ്മൂട്ടി ഒക്കെ വന്നിരുന്നു. പക്ഷേ ഒരു വലിയ സുഹൃത്ത് വലയൊന്നും ആ സമയത്ത് ഞാൻ കണ്ടിട്ടില്ല. ഇനി വന്നിട്ടുണ്ടോയെന്ന് അറിയില്ല, അത് റഷീദോട് ചോദിച്ചാലേ അറിയൂ. ഞാൻ കണ്ടിട്ടില്ല ഒരു മാസത്തോളം. അവിടെ ആശുപത്രിയിൽ ഇവിടെ സീരിയസ് ആണെന്ന് പറഞ്ഞ സംഗതി സൂര്യ ഹോസ്പിറ്റലിൽ അത് പ്രശ്നമാണെന്ന് പറഞ്ഞപ്പോൾ ഞാനാണ് റഷീദോട് പറഞ്ഞത് നമ്മളൊന്ന് വിജയ ഹോസ്പിറ്റലിൽ പോകാമെന്ന് ചോദിച്ചു. വിജയ ഹോസ്പിറ്റലിൽ ഡോക്ടർ പോയി കണ്ട് കൺസൾട്ട് ചെയ്ത് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു. അവിടെ വെച്ചിട്ടും ഡോക്ടർമാർ പറഞ്ഞത് വലിയ പ്രശ്നമാണ്. പക്ഷേ അതൊന്നും ഉമ്മറിനെ സംബന്ധിച്ചുള്ളൊരു ഒരു ഒരു ഭീതിയൊന്നുമില്ല. വളരെ ധൈര്യശാലിയായി കൊണ്ട് തന്നെ അദ്ദേഹം പിന്നെ യാത്രയാവാണ് ഉണ്ടായത് ആ കാലത്ത്. പിന്നെ ഒരുപാട് ആളുകൾക്ക് അദ്ദേഹം സഹായ സഹകരണങ്ങൾ കഴിവിനനുസരിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ പഠിച്ചൊരു പാഠം എന്താ വെച്ചാൽ അദ്ദേഹം ജാതി മതങ്ങൾക്ക് അതീതമായിട്ട് മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതാണ് സ്നേഹം എന്ന് പറയുന്നത്, അതാണെന്ന് ഞാൻ പഠിച്ചിട്ടുണ്ട് അദ്ദേഹത്തെ. അദ്ദേഹം ഹിന്ദുവാണോ മുസ്ലിമാണോ ക്രിസ്ത്യാനി അതൊന്നും അയാൾക്ക് ബാധകമല്ല. ബന്ധം, സത്യസന്ധമായിട്ടുള്ള ആത്മാർത്ഥമായ ബന്ധങ്ങളെ അദ്ദേഹം മാനിച്ചിരുന്നു വളരെ കാര്യമായിട്ട്, അത്തരം ബന്ധങ്ങളെ. അപ്പോൾ അങ്ങനെയുള്ള ഒരു എന്താ പറയണ്ട അപൂർവ വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു കെ പി ഉമ്മർ. പല ആൾക്കും അവസരങ്ങൾ അദ്ദേഹമാരുണ്ടാക്കി കൊടുത്തത്. സത്യം പറഞ്ഞാൽ ഒരു ഒരു പ്രധാന സംഭവം പറയുകയാണെങ്കിൽ ജയൻ എന്ന് പറഞ്ഞ നടൻ പഞ്ചമി എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം സിനിമാ നടനായിട്ട് അറിയപ്പെട്ടത്. അതിൻ്റെ ഒരു പ്രധാന കാരണം കെ പി ഉമ്മറായിരുന്നു, അത് ആർക്കും അതറിയില്ല. പിന്നെ ജയഭാരതി. അപ്പോൾ പഞ്ചമി എന്ന് പറഞ്ഞ പടം പിന്നെ സത്യാസ്റ്റുഡിയിൽ ഷൂട്ടിംഗ് തുടങ്ങുന്ന ദിവസം തുടങ്ങിയിട്ടോ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടുണ്ടാവും കെ പി ഉമ്മർ വരണം. ഒരു ദിവസം അന്ന് കെ പി ഉമ്മർ വന്നില്ല, അദ്ദേഹത്തിന് സുഖം ഉണ്ടായിരുന്നില്ല എന്നാണ് അറിഞ്ഞത്. എവിടെ അപ്പോൾ അത് കാരണം കെ പി ഉമ്മർ വന്നില്ല. അപ്പോൾ ഷൂട്ടിംഗ് നമ്മൾ പിന്നെ പേക്കപ്പ് ചെയ്ത് പോകണോ പോകണ്ടയോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജയഭാരതി വന്ന് എന്നോട് പറഞ്ഞു, ചേട്ടനെ പരിചയപ്പെടാൻ ഒരാൾ വന്നിട്ടുണ്ട്, അയാൾ ഈ ഉമ്മറിൻ്റെ റോളിന് പറ്റുമോ എന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അയാൾ വിളിക്കാൻ പറഞ്ഞു. ജയഭാരതി വിളിച്ചുകൊണ്ട് വന്നു. കൃഷ്ണൻ നായരെന്നാണ് പേര്, പിന്നെ എൻ്റെ മുറച്ചെറുക്കനാണ് ഇദ്ദേഹം. ഞാൻ എന്നെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ നോക്കി, ജയൻ കാഴ്ചയിൽ നല്ല ഒരാളാണ്. അപ്പം പ്രേമസീറുണ്ട്, മല്ലിയറാണി ക്യാമറാമാനുണ്ട്. അപ്പോൾ ഞാൻ ജയനോട് പറഞ്ഞു, ഞാനൊരു ടെസ്റ്റ് എടുക്കട്ടെ ഒരു സീനിലെ ഷോട്ട് എടുത്തിട്ട്, അതൊക്കെ തോന്നുകയാണെങ്കിൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഞാൻ പറഞ്ഞു കെ പി ഉമ്മറിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ പിന്നെ ജയന് കൊടുക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ ഉമ്മറിനെ പോയിട്ട് വിളിച്ചു. അതാണ് കാരണം, അതാ ഞാൻ ടെസ്റ്റ് എടുക്കാം, ടെസ്റ്റ് ഒക്കെ ആണെങ്കിൽ ജയനിടാന്ന് ഞാൻ പറയാം. കാരണം ഉമ്മറോടൊന്ന് ചോദിക്കണം, കാരണം ഞാൻ ഉമ്മറയിലുള്ള ബന്ധത്തിൻ്റെ പേരിൽ പെട്ടെന്നൊരാൾ ഉമ്മർ ഒരു ദിവസം വന്നില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി വേറെ ആളിടുന്നതിന് എനിക്ക് കുറച്ചൊരു വിഷമമുണ്ടായിരുന്നു. ഉമ്മറിനെ ഞാൻ വിളിച്ചു, ഫോണിൽ വിളിച്ചു. അപ്പോൾ എന്താ സ്ഥിതി, നാളെ വരുന്നുണ്ടോ, എങ്ങനെയാണ്? അപ്പം ഞാൻ അപ്പം ജോലിയില്ല, ഞാൻ നാളെ ഉണ്ടാവില്ല, സുഖമല്ല, എന്തോ ഒരു അസുഖം ഉണ്ടായിരുന്നു, പക്ഷേ അങ്ങനെ ആരും പറയാറില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരാളെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഓ അങ്ങനെയാണോ, അത് ശരി, ഞാൻ കാരണം ഒരു നടൻ വരികയാണെങ്കിൽ വരട്ടെ.
മലയാള സിനിമയ്ക്ക് തമാശയുള്ള കാര്യമായിട്ട് പറഞ്ഞതാണ്. അപ്പം ഞാൻ പറഞ്ഞില്ല, ഹരനല്ല ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ഒരു വ്യക്തിയാണ് ജയഭാരതി പറഞ്ഞിട്ടുള്ളത്. അയ്യോ തീർച്ചയായിട്ടും വാലടണം, ഒരു കുഴപ്പമൊന്നുമില്ല, ഒരു നടൻ വന്നോട്ടെ. അപ്പോൾ അത് കാരണം അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ നാളെ വരുന്നുണ്ടെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്യാം. പക്ഷേ കാരണം അത് വേണ്ട വേണ്ട, നിങ്ങൾ ഒരു പുതിയ നാളെ വരുന്നേ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സമ്മതം അന്ന് ഉമ്മർ അല്ലല്ല ഞാൻ നിന്ന് അങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പുതിയ ആളിടില്ല. പക്ഷേ അന്ന് ജയനെ ഇട്ടു, ജയൻ അഭിനയിക്കുന്നത് കണ്ടു. പിന്നെ ഒന്ന് രണ്ട് മൂന്നാല് ഒന്ന് രണ്ട് ഇതൊക്കെ എടുത്തു. ഞങ്ങളതിൻ്റെ റഷൊക്കെ സ്റ്റേറ്റ് പ്രിൻ്റ് എടുത്തിട്ട് കണ്ടു. അത് കഴിഞ്ഞ് നസീർ ഒക്കെ പിന്നെ മെല്ലുറാനിയൊക്കെ പറഞ്ഞു ശരി ഇയാൾ മതി. അങ്ങനെയാണ് ജയൻ ആദ്യമായിട്ട് പിന്നെ സിനിമാ നടനെന്ന് അറിയപ്പെടുന്നതും ഇൻട്രൊഡ്യൂസ് ചെയ്തതും. അതിന് മുമ്പ് ഏതോ ഒരു സിനിമയിലൊരു പാട്ട് സീനിലിട്ടോ അഭിനയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ആ പടം റിലീസായിട്ടില്ല. അന്ന് ഈ ഷൂട്ടിംഗ് നടക്കുമ്പോഴതും പറഞ്ഞു. അങ്ങനെ ജയൻ മലയാള സിനിമയിൽ വരാൻ, ഇതൊന്നും ആരോടും ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളൊരു പറഞ്ഞ് ഇതിൻ്റെ ഒരു കൊട്ടി ഘോഷിക്കുന്ന പരിപാടിയൊന്നും എനിക്കോ കെ പി ഉമ്മറിനൊന്നുമില്ല. അത് കാരണം അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ഇതാണതിൻ്റെ സത്യം. ജയഭാരതി ഇപ്പോഴും ഉണ്ട് അറിയാം. പഞ്ചമി അത് മാത്രമല്ലല്ലോ, പഞ്ചമിയാണല്ലോ ആദ്യമായിട്ട്, അതിൽ പുതുമുഖം ജയൻ എന്ന് കാണാം. അത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടിമ കച്ചവടം, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, അതിൽ ഉമ്മറാണ് അതിൽ മെയിൻ റോളായിട്ട്. അതേ നമ്മുടെ ജയനമാണെങ്കിൽ ഇതിൽ ഇടാലോ എന്നൊക്കെ അന്ന് പറഞ്ഞു അയാൾ. അന്ന് സത്യത്തിൽ അല്ല, നിങ്ങളുടെ പിന്നെ ആ റേഞ്ചറുമാണ് ഇതിലിടാലോ എന്ന് പറഞ്ഞു പോയി. അതിലിട്ടു ഞങ്ങൾ, ഇവൻ എൻ്റെ പ്രിയപുത്രനിലിട്ട്. അത് കഴിഞ്ഞിട്ട് തോൽക്കാനൊക്കെ മനസ്സില്ല, അത് രണ്ടും തോന്നുന്നു. പിന്നെ ശരഭഞ്ചൻ എന്ന് പറഞ്ഞ സിനിമ വന്നതോടുകൂടിയാണ് ജയൻ മലയാള സിനിമയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറുന്നതും മറ്റ് സംവിധായകന്മാരും നിർമ്മാതാക്കളും മുഴുവൻ ജയനെ അന്വേഷിക്കാൻ തുടങ്ങിയതും. ഇതാണ് അതിൻ്റെ സത്യാവസ്ഥ. ശരഭഞ്ചന റിലീസായപ്പോൾ ഞാൻ റിലീസാകുമ്പോൾ ഞാൻ പിന്നെ ഇടവേലെ പൂച്ച മിണ്ടാപ്പൂച്ചയുടെ ഷൂട്ടിങ്ങാണ് പിന്നെ താരാ ഹോട്ടൽ തിരുവനന്തപുരത്ത്. ഇവിടെ ഈ മദ്രാസിൽ പ്രിവ്യൂ ഇട്ടപ്പോൾ കെ പി ഉമ്മർ പോയി പടം കണ്ടു. പടം കണ്ടു കഴിഞ്ഞ് വീട്ടിലെത്തി ഉടനെ എന്നെ വിളിച്ചു കെ പി ഉമ്മർ. നമ്മളൊരു മഹാനടനെയാണ് കേട്ടോ മലയാള സിനിമയിലേക്ക് നമ്മൾ പിന്നെ പിന്നെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്, അസാധ്യമായിരിക്കുന്നു. അതൊരു എന്നോട് ഫോണിൽ വിളിച്ച് പറഞ്ഞു അത് അസാധ്യമായിരിക്കുന്നു. പിന്നെ ഏതായാലും നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായില്ല എന്നൊക്കെ തമാശയിൽ പറഞ്ഞു. തമാശ പറഞ്ഞതാണ്, ഗംഭീരമായിരിക്കുന്നു പടം. അയാൾ മലയാള സിനിമയിലൊരു വലിയ നടനായിട്ട് മാറും. കെ പി ഉമ്മറിൻ്റെ ഫോൺ കഴിഞ്ഞ് ഉടനെ തന്നെ ജിയോ കുട്ടപ്പൻ എന്നെ വിളിച്ചു. ജിയോ കുട്ടപ്പൻ പറഞ്ഞത് മലയാള സിനിമയിലൊരു അംജാദ് ഖാൻ ജനിച്ചിരിക്കുന്നു, നിങ്ങൾ ജനിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഉമ്മറിൻ്റെ ആ ഒരു അതാണ് ഞാൻ പറഞ്ഞത്, ഒരു നിമിത്തമാവുന്നത് ഉമ്മറന്ന് പറഞ്ഞിട്ടില്ല എന്ന് ചേരി. അല്ലല്ല അത് വേണ്ട, ഞാൻ വന്നോളാം പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇടയില്ല. പഞ്ചമി ഇല്ലെങ്കിൽ ചിലപ്പോൾ വേറെ എങ്ങനെയാ ജയം വരികയായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പഞ്ചമിയിൽ വന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. സുപ്രിയ എന്ന് പറഞ്ഞാൽ ഹരിപ്പോത്തൻ്റെ ബാനർ പ്രേംനസീറിൻ്റെ കൂടെ. അപ്പം അതുകൊണ്ട് പിന്നെ ഉമ്മറിൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പലർക്കും ഉണ്ടാകുന്ന ഗുണങ്ങളിൽ വന്നതുകൊണ്ട് സന്ദർഭം വന്നതുകൊണ്ട് ഇത് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ഉമ്മർ അവസാനമായിട്ട് പിന്നെ സൂര്യ ഹോസ്പിറ്റലിൽ നിന്ന് വിജയ ഹോസ്പിറ്റലിലേക്ക് പോയി. അവിടെ ഞാൻ പറഞ്ഞ പോലെ ഒരു സഹോദരൻ, ആളെനിക്കൊരു അനിയൻ്റെ സ്ഥാനം തന്നതുകൊണ്ട് ഞാൻ ആ സ്ഥാനം ശരിക്കും മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ സ്മരണ പുതുക്കാനൊന്നുമില്ല, എപ്പോഴും അദ്ദേഹത്തിൻ്റെ സ്മരണ മനസ്സിൽ സൂക്ഷിക്കാറുണ്ട്. കെ പി ഉമ്മറിൻ്റെ ഒരു സഹോദരൻ്റെ ഈ കോടാമ്പക്കം. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു മരിക്കുകയാണെങ്കിൽ നാട്ടിലേക്കൊന്നും പോകണ്ട, ഇവിടെ മദ്രാസിൽ തന്നെ ഞാൻ എന്തെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ മദ്രാസിൽ കോടാമ്പക്കം ബ്രിഡ്ജിന് വലതുഭാഗത്തൊരു പള്ളിയുണ്ട്, അവിടെയാണ് ഉമ്മറിനെ അടക്കം അന്ത്യവിശ്രമം ഉള്ളത്. ആ സന്ദർഭത്തിൽ സിനിമയിൽ പല ആളുകൾ, എം ഒ ജോസഫ് ഒക്കെ തുടങ്ങിയിട്ടുള്ള കുറേ ആളുകൾ വന്നിരുന്നു അവസാന സമയത്ത്. അവിടെ മയ്യത്ത് നിസ്കാരം ഒക്കെ നടക്കുന്നെങ്കിൽ ഞാൻ അവരോട് പള്ളിക്കാരോട് സംബന്ധം ചോദിച്ചു, ഞാൻ അവിടെ ഒക്കെ പോയി പ്രാർത്ഥനയൊക്കെ നമ്മളെ മനസ്സുകൊണ്ട് ചെയ്തു. അതിൻ്റെ അന്ത്യകർമ്മങ്ങളൊക്കെ അവിടെ വെച്ച് ചെയ്തു. ഇപ്പോഴും അതാ ഞാൻ പറഞ്ഞത്, സ്മരണകൾ പുതുക്കാനില്ല. ഇപ്പോഴും ഇവിടുന്ന് കോടാമ്പക്കത്തൂടെ ബ്രിഡ്ജ് കടന്നു പോകുമ്പോൾ ആ പള്ളിയിലേക്ക് നോക്കുമ്പം അവിടെ
എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട് എന്നുള്ള ഓർമ്മ എന്നെ അസ്വസ്ഥമാക്കാറുണ്ട്. ആ വഴിക്ക് പോകുമ്പോൾ എപ്പോഴും ഉമ്മർ നമ്മളെ കുടുംബത്തിലെ ഒരു അംഗം പോലെ തന്നെ നമ്മളെ മനസ്സിൽ ഒരു നടൻ എന്നുള്ളത് ഉപരിയായി, ഞാനതാ പറഞ്ഞത്, ഉപരിയായിട്ടുള്ള ഒരു ബന്ധമായിരുന്നു ഞങ്ങൾ തമ്മിൽ. ആ ബന്ധവും ആ സ്മരണയും എപ്പോഴുമുണ്ട്, ഇപ്പോഴുമുണ്ട്. ഇന്നും നമ്മൾ ഈ 20-ാമത്തെ ചരമദിന സന്ദർഭത്തിലും അത് സ്മരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ഞങ്ങളുടെ ഭാഷയിൽ നിത്യശാന്തി നേരുന്നു. നമസ്കാരം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച മറ്റൊരു വീഡിയോയുമായി എത്തുന്നതുവരെയും ബൈ.